അപ്പോൾ ചേതകിൻ്റെ ഗിയർ ബോക്സ് എങ്ങനെ സെറ്റ് ചെയ്യാമെന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്താൻ പോകുന്നത്. ചിലർ ഇത് ഗിയർ ബോക്സ് അയച്ച് വെച്ച് പാത്രത്തിൽ കറക്റ്റ് അട്ടിക്ക് വെച്ച ശേഷം മറിഞ്ഞു പോയതൊക്കെ പിന്നെ എങ്ങനെ സെറ്റ് ചെയ്യാൻ ഇത് തല മാറി കയറുമെന്നൊക്കെ സംശയങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എങ്ങനെ സെറ്റ് ചെയ്യുമെന്നൊക്കെ ഒന്ന് കാണാം നമുക്ക്. ആദ്യം തന്നെ നമ്മൾ അയച്ചു വെച്ച ഗിയർ ബോക്സ് ഗിയറുകളെല്ലാം എടുത്ത് ഡീസലിട്ട് ജസ്റ്റ് എല്ലാം ഒന്ന് പക്കായി ബ്രഷായിട്ടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. എന്താ വെച്ചാൽ അതിനുള്ള വേസ്റ്റും കാര്യങ്ങളൊക്കെ പോയിക്കോളും. പിന്നെ അതുപോലെ തന്നെ പൊടികളൊക്കെ പോവുകയും ചെയ്യും. പിന്നെ അഥവാ ഗിയറിൽ എവിടെയെങ്കിലും പൊട്ടോ സ്ക്രാച്ചോ എന്തെങ്കിലും നമുക്ക് കാണാൻ കഴിയും. ഓവറുണ്ട് എന്നുള്ള സംഭവം നമുക്ക് മാറ്റാം. ഓക്കെ, ഗിയർ സ്റ്റിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നാൽ ചിലപ്പോൾ ഇതിന് സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്, ചതവ് ഉണ്ടാവാറുണ്ട്. അതൊക്കെ പെട്ടെന്ന് കാണാൻ കഴിയും നമുക്ക്. അപ്പോൾ എല്ലാം നമ്മളൊന്ന് ഡീസലിട്ട് സെറ്റായി ഒന്ന് ഫുൾ ക്ലീൻ ചെയ്തെടുക്കുക. ആദ്യം ഈ ഗിയർ സ്റ്റാർ ഒന്ന് ടൈറ്റ് ചെയ്യണം. ഗിയർ സ്റ്റാർ ഇടുന്നത് എങ്ങനെയാണെന്നുള്ള സെറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ള ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അതടുത്ത വീഡിയോ ചെയ്യാം, വേണമെന്നുണ്ടെങ്കിൽ ചെയ്യാം. ഓക്കെ, ഗിയർ സ്റ്റാർ ഞാൻ ടൈറ്റ് ചെയ്തിട്ടില്ലേന്ന്. അപ്പോൾ ടൈറ്റ് ചെയ്യേണ്ടത് ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ടൈറ്റ് ചെയ്യേണ്ടത് സാധാരണ നമ്മൾ സ്ക്രൂ ടൈറ്റ് ചെയ്ത് റൈറ്റ് സൈഡ് എടുക്കണം. ഇതിൻ്റെ ലെഫ്റ്റ് ആവും, അതായത് ഉൾട്ട ടൈപ്പാണ് വരുന്നത്. അപ്പോൾ ഗിയർ സ്റ്റാർ ഇത് സാഫ്റ്റ് ടൈറ്റ് ചെയ്ത് എപ്പോഴും ഉൾട്ട ടൈപ്പാണ്. അപ്പോൾ അതിന് ഒരു സ്ക്രൂ ഡ്രൈവറായിട്ട് അതിൻ്റെ സ്റ്റാറിൻ്റെ ഉള്ളിലേക്ക് ഇട്ടിട്ട് സാഫ്റ്റിൻ്റെ ഉള്ളിലേക്ക് ഇട്ടിട്ട് ലോക്ക് ചെയ്യുക. ലോക്ക് ചെയ്തതിന് ശേഷം ഉൾട്ട ടൈപ്പായിട്ട് ടൈറ്റ് ചെയ്യുക. സാധാരണ നമ്മൾ നെറ്റ് ലൂസ് ചെയ്യുന്ന സൈഡിലേക്കാണ് ടൈറ്റ് വരുന്നത്. അപ്പോൾ എന്നിട്ട് അത് ഓവറാക്കണ്ടെങ്കിലും അത്യാവശ്യം ടൈറ്റ് ചെയ്ത് വെക്കുക. ഓവർ നല്ല കൊടുത്ത് മുടിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പം ത്രെഡ് പോകാൻ സാധ്യതയുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ നമ്മൾ ടൈറ്റ് ചെയ്ത് വെക്കുക. പിന്നെ മെയിൻ സാഫ്റ്റൊക്കെ നല്ല ക്ലീൻ ചെയ്ത് വേസ്റ്റൊക്കെ നല്ല തുടച്ച് അത് കഴിഞ്ഞ ശേഷം നമ്മൾ ഫസ്റ്റ് ഗിയർ ഇൻസ്റ്റാൾ ചെയ്യണം. അപ്പോൾ ഫസ്റ്റ് ഗിയർ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ അത് നോക്കേണ്ടതെന്ന് വെച്ചാൽ ഒരു സൈഡ് കുറച്ച് കനം കൂടിയിട്ട് ഒരു സ്റ്റോപ്പ് പൊന്തി കിടക്കണം. അതായത് ഒരു എന്താ പറയുക, കുറച്ച് ഭാഗം പൊന്തി നിൽക്കുന്നുണ്ടാവും. ഇപ്പോൾ തുറക്കുന്ന ഭാഗം പൊന്തി നിൽക്കുന്നില്ല, പ്ലെയിൻ ആയിട്ടുള്ളതാണ്. അപ്പോൾ പ്ലെയിൻ ആയിട്ടുള്ള ഭാഗം അടിയിലേക്ക് ആക്കിയിട്ടിടുക. നേരെ ഗിയർ സ്റ്റാറൊക്കെ കറക്റ്റാക്കിയിട്ട് ഓളൊക്കെ കറക്റ്റാക്കിയിട്ട് പ്ലെയിൻ ആയിട്ടുള്ള ഭാഗം നേരെ അടിയിലേക്ക് ആയിട്ടുള്ള കുറച്ച് ചാട്ട് പൊന്തിയിട്ടുള്ള ഒരു സ്റ്റെപ്പ് പൊന്തി നിൽക്കുന്ന സ്ഥലം മാപ്പോട്ട്, അത് സെക്കൻഡ് ഗിയർ സെറ്റ് ചെയ്യാനുള്ള സ്ഥലത്തേക്ക് ചെയ്തിടുക. എന്നിട്ട് കറക്റ്റായിട്ട് കറക്കി വെക്കുക. കറക്റ്റല്ലേ കൊണ്ടിരിക്കുമ്പോൾ ഓക്കെ സെറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടോ നോക്കുക.
സെക്കൻഡ് ഗിയർ ഇൻസ്റ്റാൾ ചെയ്യാൻ ആ ഗിയറിൻ്റെ നമ്മൾ ക്ലീൻ ചെയ്തതിന് ശേഷം എങ്ങനെ ചെയ്യുക വെച്ചാൽ അതിൻ്റെ രണ്ട് സൈഡിൽ നേരത്തെ പറഞ്ഞ സെക്കൻഡ് ഗിയറിലുണ്ടാവും കുറച്ചൊരു രണ്ട് സൈഡും കുറച്ച് സ്റ്റെപ്പ് കൂടുതലുണ്ടാവും. ഒരു സൈഡ് കുറച്ച് ഓവർ സ്റ്റെപ്പ് ലെങ്ത്ത് കൂടിയ സൈഡ് ഉണ്ടാവും. ലെങ്ത്ത് കുറഞ്ഞുകൊണ്ടോ ലെങ്ത്ത് കൂടിയുണ്ടാവും. ലെങ്ത്ത് കൂടിയ സൈഡ് മേലേക്ക് ആക്കിയിട്ട് ലെങ്ത്ത് കുറഞ്ഞ സൈഡ് അടിയിലാക്കിയിട്ട് നേരെ സാഫ്റ്റിലേക്ക് കയറ്റി കൊടുക്കുക. ഞാനതിൽ കാണിക്കുന്നുണ്ട് വീഡിയോ തന്നെ, അത് മാർക്ക് ചെയ്ത് കാണിക്കേണ്ട എങ്ങനെ കയറ്റുന്നുണ്ട്. അപ്പോൾ പിന്നെ അഥവാ അങ്ങനെ സംശയം ഡൗട്ട് കൊടുക്കുക. ഫസ്റ്റ് ഗിയർ നമുക്ക് കയറ്റാൻ സിമ്പിളാണ്. ബാക്കിയുള്ള ഗിയർ കയറ്റാൻ കുറച്ച് ഡാർക്ക്. നാലാമത്തെ ഗിയറും സിമ്പിളാണ്. അതിന് നടുവിൽ തന്നെ രണ്ടറാണ് പണി. അപ്പോൾ അത് നമ്മൾ നോക്കണമെന്നുണ്ടെങ്കിൽ അത്ര ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ഏറ്റവും ടോപ്പ് ഗിയർ എടുക്കുക. ഫോർത്ത് ഗിയർ എടുത്തിട്ട് ആദ്യമേ തേർഡ് ഗിയർ വെച്ചിട്ട് ഒഴുതി നോക്കിയാൽ സൗണ്ട് കറക്റ്റ് അറിയാൻ കഴിയും. നമുക്ക് നല്ല സ്മൂത്ത് ഡാർക്ക് സൗണ്ട് വന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെയല്ല വെക്കേണ്ടത്. അപ്പം മറിച്ച് വെക്കുക. അതായത് ഫോർത്ത് ഗിയറിൽ നമുക്ക് പ്ലെയിൻ ആയിട്ടുള്ള ഭാഗം കണ്ടാൽ അത് പുറത്തേക്കാണ് ഔട്ട് ലാസ്റ്റ് വെറ്റ് വരുന്നത്. അപ്പോൾ ആ ഫോർത്ത് ഗിയറിൻ്റെ മേലെ ആ പ്ലെയിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ തേർഡ് ഗിയർ വെച്ച് വരുതി നോക്കുക. ഡാർക്ക് ആണെന്നുണ്ടെങ്കിൽ ആ സൈഡല്ല, സ്മൂത്ത് ആണെന്നുണ്ടെങ്കിൽ ആ സൈഡ് ഓക്കെ. അപ്പോൾ അങ്ങനെ വെക്കുക. എന്നിട്ട് അതിന് മേലെ തേർഡ് ഗിയറിൻ്റെ വെച്ചിട്ട് വഴുതി നോക്കുക. ഡാർക്ക് ആണെന്നുണ്ടെങ്കിൽ ആ സൈഡല്ല, അപ്പോൾ ഒന്ന് മറിച്ച് വെച്ചാൽ സ്മൂത്ത് ആണെന്നുണ്ടെങ്കിൽ ആ സൈഡ് ഓക്കെ. അപ്പോൾ ആ ലെവലിൽ അങ്ങോട്ട് കയറ്റുക. ഏകദേശം അപ്പോൾ ആ ലെവലിൽ വെച്ച് അങ്ങ് മനസ്സിലാക്കാൻ കഴിയുമല്ലോ എങ്ങനെ കയറ്റുക എന്നുള്ളത്. അപ്പോൾ സ്മൂത്ത്, അത് രണ്ട് ഗിയറും തമ്മിൽ കൂട്ടി വഴുതുമ്പോൾ സ്മൂത്ത് സൗണ്ടായിരിക്കും ഉണ്ടാവുക. അത് മനസ്സിലാക്കിയാൽ മതി.